Let's hear it from you. എന്താണ് അവിടെ നടന്നത്? കഥ കുറെ മുന്നോട്ട് പോയല്ലോ. എത്ര മുന്നോട്ട്? ഒരുപാട് മുന്നോട്ട് പോയി. തന്റെ സാമ്രാജ്യത്തെ സംരക്ഷിക്കുവാനായി സൂര്യവർദ്ധൻ 3 സുരക്ഷിത വലയങ്ങൾ തീർത്തു. ഒരു ഉറപ്പ്, നിങ്ങൾക്ക് നിഞ്ഞും മരിച്ച് ഇറങ്ങി വരാം തിയേറ്ററിൽ നിന്ന്. അന്ന് കാട്ടു തീ പടർന്നു. മോഹൻലാൽ ഒരു നടന്റെ സാന്നിധ്യം വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വേണ്ടി ആളുകൾ 4 മണിക്ക് വരെ വരികയായിരിക്കുകയാണ്. ഹർത്താലിനെ വരെ പുച്ഛിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഈ ഒടിയൻ എന്നുള്ള സിനിമയിൽ. പക്ഷേ ലക്ഷ്യം തെറ്റി. കാത്തിരിപ്പിന് വിരാമമിട്ട് സിനിമയ്ക്ക് നെഗറ്റീവ് പ്രതികരണങ്ങൾ വരുവാൻ തുടങ്ങി. പ്രേക്ഷകരും ആരാധകരും അമിത പ്രതീക്ഷയുമായി എത്തിയിരും. അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരുടെ ഓവർ ഹൈപ്പും സിനിമയ്ക്ക് തിരിച്ചടിയായി. അതിന്റെ പരിണിത ഫലങ്ങൾ ലോകത്താകമാനം അനുഭവിച്ചു. ചോരയുടെ മണം കേട്ട് പിരാന മീനുകളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മറ്റൊരു ചിത്രത്തെയും ഇങ്ങനെ ആക്രമിക്കണമെന്ന് ഞാൻ ഒരു മഴയിലാട്ടാശിന്റെ മോന്റെ പോസ്റ്റർ കീറിക്കളേ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ? തോറ്റുപോയി. ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? വിൽ ഹി ഗിവ് അപ്? ഭീതിയുടെ ചങ്ങല മുറിച്ച് നെഞ്ചു വിരിച്ച അഭിമാനപൂർവം തല ഉയർത്തിയ നിമിഷം അശാന്തിയുടെ മേൽ ഇളം കാറ്റായി വീശിയ ശാന്തി മന്ത്രം പോലെ ശനിശാപ ദുരിതം തീർക്കാൻ വന്ന അവതാര രൂപം പോലെ മണ്ണിനെ പിന്നാക്കാൻ വന്ന ആർക്കൊന്ന് തൊടാൻ പോലും കഴിയാത്തത്ര ഉയരത്തിൽ നിർത്തി കഴിഞ്ഞു.